ഹായ്, ഇന്ന് നല്ല ചുവന്ന ചീര കിട്ടിയിട്ടുണ്ട്. ഇത് വെച്ചിട്ടൊരു ചീരത്തോരൻ തയ്യാറാക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും വേണം. അപ്പോൾ ഇനി തോരൻ തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ചീര നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ആദ്യം നന്നായി കഴുകിയതിന് ശേഷം അരിഞ്ഞെടുക്കാം. ചീരയെല്ലാം ഞാനിവിടെ ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി തോരൻ തയ്യാറാക്കാൻ തുടങ്ങാം. ഒരു ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ 1/4 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി ഒരു 3 അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 5 ചുവന്നുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് 3 ചുവന്ന മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയും ചീരയും കൂടി മിക്സ് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ചീര വേവാൻ അത്ര സമയമൊന്നും വേണ്ട. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇതിപ്പോൾ ഏകദേശം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്തിലേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നേരത്തെ തന്നെ ചേർത്താൽ ചീരയിൽ ഉപ്പ് കൂടാൻ സാധ്യതയുണ്ട്. വെന്ത് കഴിയുമ്പോൾ ചീരയുടെ അളവ് കുറയുന്നതായിരിക്കും. ഇനി ചീര കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ചീരയുടെ കളറൊന്നും പോവാതെ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കളറൊന്നും ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ ചീരത്തോരൻ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഒരു ചീരത്തോരൻ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുകയും വേണം. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.